அஸ்ஸலாமு அலைக்கும் வரஹ்மத்துல்லாஹி வபரகாத்து. பி எம் முஹ்சின். பிரியப்பட்ட சகோதரி சகோதரன்மாரே, விசுத்தமாய ரமலானின் தினராத்திரங்களிலான அல்லாஹுவின் மகத்தாய அனுகிரகம் கொண்டு நம்மளெல்லாவரும் உள்ளது. எந்தினான அல்லாஹு சுப்ஹான வ தஆல விசுத்தமாய ரமலான் நமக்கு சம்மானிச்சது? வளர பிரதானப்பட்ட சில சுத்தீகரணங்கள், ஆந்தரிகமாக சுத்தீகரணங்கள் நடக்குவான் வேண்டியான அல்லாஹு இங்கேயுள்ள பவித்திரமான ஒரு மாசம் நமக்கு சம்மானிச்சிட்டுள்ளது. என்னால் பலப்பழும் நம்ம பௌதிகமான பல சுகங்களும் சந்தோஷங்களும் விசுத்தமான நோம்பிலேக்கு கூட வல்லாது கடந்து வந்தப்போ, ரமலான் மாசம் என்பயது பகல் சமயம் ஒழிச்சுள்ள சமயங்கள், அது ஆஸ்வாதனத்தின்டேது என்பால் பட்சணத்திலூட உள்ள வலிய ஆஸ்வாதனம் கண்டெத்தின ஒரு மாசமாய் பலப்பழும் நமக்கிடையில் மாறிட்டு. 12 மணிக்கூரோ 14 மணிக்கூரோ ஒக்க நோம்ப நோற்று, ஆ நோம்ப நோற்ற 14 மணிக்கூர் நோம்பு நோற்றது எந்தோ ஒரு பீடனமேற்றது போல அது பகரம் வீட்டோ என் தரத்திலான பல ஆள்களும் நோம்பு துறக்கிறது. தான் முக்ரிக்க பாங்கு கொடுக்கிறது காத்து நின்னு ஒரு வலிய சமரத்தின் தொடக்கம் குறிக்கிறது போலயான பலரும் பட்சம் கழிக்கிறது காணுது. சத்தியத்தில் ரமலானில் நாம் சீலிக்கேண்ட ஒரு பிரத்யேகமான பட்சண ரீதி நமக்குண்டு. ரமலானில் மாம்சவும் அதுபோலயுள்ள பொரிக்கடிகளும் நெய்யும் கொழுப்பும் அதிகமாயுள்ள பட்சண பதார்த்தங்கள் நம்ம பட்சண டேபிளில் நாம் ஒழிவாக்கேண்டதுண்டு. காரணம், நமக்கு க்ஷீணம் தரும், நம்ம சரீரத்தின் ஆரோக்கியம் நசிப்பிக்கிற தரத்திலுள்ள பட்சம் நிரந்தரமாக எல்லா திவசவும் நம்ம வீட்டிலாங்கிலும் மட்டும் பரிபாடிகளுக்கு போகும்போதாங்கிலும் அதெல்லாம் நிரத்தி வச்ச பட்சம் எல்லாம் கழிச்சு நோம்பு கழியும்போதேக்கும் ஒரு ரோகியாய் பலப்பழும் பலரும் மாறினது பலப்பழும் ரிப்போர்ட் செய்யப்பட்டிட்டு. மாம்சம் சாதாரண எல்லா திவசங்களிலும் மாம்சம் கழிக்காத்த ஆள்கள் போலும் நோம்பின் முழுவன் திவசங்களிலும் மாம்சம் கழிக்கிறதும் கண்டிப்பாக. அதுபோல தான் பொரிக்கடிகளையும் எண்ணக்கடிகளையும் நம்ம ஹிருதயத்தின்டே ஆரோக்கியம் அடக்கம் தகர்க்கிறதில் நம்ம நாடீஞ்சரம்புகளில் கொழுப்புகள் கெட்டி கிடக்கிறதின் காரணமாயக்காவின பொரிக்கடிகளும் அங்கேயுள்ள ஆகாரங்களொக்கே நாம் கழிக்கிறது நம்ம ஆரோக்கியத்தை வலிய ரீதியில் தகர்க்கிறதாய்ட்டு ஆரோக்கிய ரங்கத்துள்ள விதக்தன்மார் நமக்கு முன்னறிப்பு நல்கும். யதார்த்தத்தில் மாம்சத்தின் காரியம் மாத்தம் எடுத்து கழிஞ்சால் மகானாய உமர் பின் கத்தாப் ரலியல்லாஹு அன்ஹு ஒரு தவணை பண்ணிட்டு, மாம்சத்தின் ஒரு லஹரியுண்டு, ஒரு முஸ்லிமினை ஆ லஹரி பிடிகூடா பாடில்ல என்று பகுமானப்பட்டவர். ஸ்திரமாய் மாம்சம் கழிக்கிற சமயத்து நேரத்தை ஞாபகம் பண்ணது போல பகல் முழுவதும் சகிச்சதின் ஒரு பகரம் வீட்டில் என்ன ரீதி ஆ வாக்குகள் உபயோகிச்சிட்டு நம்ம பலப்பழும் நம்ம ஒரு ரீதி அங்கேயாய் போயிட்டு. நம்ம பட்சத்தில் ஈ பண்ண மாம்சவும் அங்கேயுள்ள கொழுப்புள்ள பொரிக்கடிகளும் அங்கேயுள்ள ஃப்ரைட் ஆயிட்டுள்ள ஐட்டம்ஸ்களுக்கு பரமாவதி குறச்சு கொண்டு வந்து வெஜிடபிள் ஐட்டம்ஸும் அதுபோல தான் ஃப்ரூட்ஸும் நம்ம பட்சத்தில் காரியமாக நாம் ஆட் செய்யுண்டு. அங்கே வரும்போது மாத்திரமான ஊர்ஜஸ்வலனாய் நிஸ்காரங்களும் மட்டும் எல்லா ஆராதனா கர்மங்களும் செய்ய கழியுகையும் பள்ளியில் போகையும் மத்திகாவிக்கையும் தொடங்கிய ஒருபாடு நல்ல சல்கர்மங்களில் ஏற்படுவான் கழியுன ஆரோக்கியகரமான ஒரு அவஸ்தையிலேக்கு நமக்கு மாறான் கழியுள்ளு. அல்ல கழிச்சதின் மாம்சவும் இங்கேயுள்ள பட்சங்களொக்கே கழிச்சதின் ஆ க்ஷீணத்தில் இருக்கிற நமக்கு வேண்டத்த ஊர்ஜஸ்வலத ரிஜுவினேஷன் கிட்டாத்தது கொண்டு நம் உதேசிக்கிற ஆராதனங்கள் பலப்பழும் செய்ய கழியுன பல ஆள்களும் பயாருண்டு. கோன்ஸ்டிப்பேஷன் அடக்கமுள்ள மலபந்தம் அடக்கமுள்ள பிரசங்கள் ஈ விஷுத்தமாக ரமலானில் நேரிடன ஆள்கள் நம்ம தகன வவஸ்தேடு வந்தர்த்தம் இது எந்த ஒரு தின்னான மாசம் என்னர்த்தத்திலான பலரும் கண்டுவச்சி. அதுகொண்டான பல ஆள்களும் ரமலான் முன்பு தூக்கி கழிஞ்சால் 68 கிலோ உள்ளவர் ரமலான் கழியுமோ 78 கிலோவும் 73 கிலோ ஒக்கே ஆயிட்டு 4, 5, 8, 10 ஒக்கே கிலோ கூடுன அவஸ்தேக்கு ஆள்கள் மாறினது. அதான் இதெந்தோ பட்சம் கழிக்கான மாசமான என் தரத்தில் நம்மளையே நாட்டின் புறங்களில் இப்போ தான் கண்டு இறச்சிப்பத்தில் நெய் அதுபோல தான் சிக்கன் பத்தில் பல பேரில் உள்ள பிரத்யேகிச்சும் வடக்கன் கேரளத்திலேக்கொக்கே போய் கழிஞ்சால் ரமலான் ஸ்பெஷல் ஃபுட் தான் எல்லா இடத்தும் அது வந்து கழிஞ்சு. ரமலானில் பிரத்யேகமான ஃபுட் அது ஓர்டர் ஸ்வீகரிக்கன் காத்திருக்கிற ஹோட்டல்களும் அங்கேயுள்ள போஜனசாலும் நிரவதி நம்ம நாடுகள் நிரந்திருக்கும். அதெல்லாம் போய் தின்னு கழிச்சு சத்தியம் பண்ணு கழிஞ்சால் அல்பமாத்திரம் நோம்பு துறக்கும்போயாணிலும் அல்பமாத்திரம் பட்சம் கழிச்சு நோம்பு துறக்கும்போது சந்திக்கேண்ட காரியங்களே குறித்து மட்டொரு எபிசோடில் நாம் சர்ச்சு செய்யுண்டு.
നോമ്പ് തുറക്കുമ്പോഴാണെങ്കിലും അല്പമാത്രം ഭക്ഷണം കഴിച്ച് നമ്മുടെ ഊർജം നിലനിർത്താൻ ആവശ്യമായ മാത്രം ഭക്ഷണം കഴിച്ച് മറ്റുള്ള സമയങ്ങളിൽ മുഴുവനും ഇബാദത്തിലേക്ക് മുഴുകാനുള്ള ഒരു ചിന്താഗതിയിലാണ് സത്യം പറഞ്ഞാൽ ഈ മാസത്തെ നാം സമീപിക്കേണ്ടത്. ഞാൻ പറഞ്ഞ മലബന്ധം ദഹന പ്രക്രിയ കേടുവരുന്നതുകൊണ്ട് അതിന് തകരാറ് വരുന്നതുകൊണ്ട് പല ആളുകൾക്കും വയറ് സ്തംഭനം അടക്കമുള്ള പ്രശ്നങ്ങൾ വരുന്നു. ഇങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ എന്താണ് വിശുദ്ധമായ റമദാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു ഉദ്ദേശം പലപ്പോഴും നടക്കാതെ വരുന്നത്. ഒരു മുസ്ലിമായ മനുഷ്യന്റെ ഭക്ഷണ രീതിയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നഹ്നു ഖൗമുൻ ലാ നഅകുലു ഹത്താ നജൂ വഇദാ അക്കൽനാ മാ ശബിഅന. വിശ്വാസമ തങ്ങൾ പറയുന്നു, ഞങ്ങളൊരു സമൂഹമാണ്, ലാ നഅകുലു ഹത്താ നജൂ, വിശന്നാൽ അല്ലാതെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയില്ല. അവർ നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ വിശപ്പുണ്ടാകും എന്നത് സ്വാഭാവികമാണ്. പക്ഷേ വൈദാ അക്കൽനാ മാ ശബിഅന, പക്ഷേ വയറ് നിറയുന്നതിന്റെ മുമ്പ് ഭക്ഷണം കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റ് പോകുന്നവരാണ് ഞങ്ങൾ എന്നാണ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. വിശുദ്ധമായ ഇസ്ലാമിന്റെ ആരോഗ്യ സങ്കല്പം, വിശുദ്ധമായ ഇസ്ലാമിന്റെ ഭക്ഷണ സങ്കല്പവും പരിപാലിച്ച് കൊണ്ടു നടക്കുന്ന ഒരാൾക്ക് അയാൾക്ക് ജീവിതത്തിൽ ഒരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരേണ്ടതില്ല. ആരാധനകളും മറ്റു കർമ്മങ്ങളും കൂടെ സ്വീകരിക്കുന്ന ഒരാൾക്ക് വളരെ നല്ല ആരോഗ്യമായിരിക്കും അയാൾക്കുണ്ടായിരിക്കുക. അങ്ങനെയുള്ള ആരോഗ്യ സങ്കല്പമാണ് വിശുദ്ധമായ ഖുർആനിൽ. അപ്പോൾ പറഞ്ഞതിന്റെ ആകത്തുക, ഈ വിശുദ്ധമായ റമദാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാനുള്ള മാസമല്ല. പകൽ സഹിക്കുന്ന പീഡനങ്ങൾക്ക് പകൽ സഹിക്കുന്ന ത്യാഗം എന്ന രീതിയിൽ രാത്രി അതിന് പകരം വീട്ടി പലതരത്തിലുള്ള ഭക്ഷണം കഴിച്ച് തീർക്കാനുള്ളതല്ല. ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുകയും നമ്മുടെ ഭക്ഷണത്തിൽ മാംസം, എണ്ണക്കടികളും അതുപോലെ തന്നെ പൊരിച്ച മാംസമാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരമാവധി നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് അത് ദിവസവും കഴിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കി അങ്ങനെയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആരോഗ്യകരമായ രീതിയിൽ അതൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെയുള്ള ഒരു ആരോഗ്യത്തോടുകൂടെ അങ്ങനെയുള്ളൊരു ഭക്ഷണ രീതിയിൽ അവിടെ മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് എന്താണോ വിശുദ്ധമായ റമദാൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ യഥാർത്ഥ ഉദ്ദേശം നമുക്ക് നടക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു നല്ല രീതിയിൽ ഭക്ഷണ രീതിയിലേക്ക് കടന്നു വരികയും ഒരു മുസ്ലിമായ മനുഷ്യൻ പാലിക്കേണ്ട മറ്റുള്ള എല്ലാ ആരാധനാ കർമ്മങ്ങളും ശ്രദ്ധിക്കുകയും ചെയ്തുകൊണ്ട് ഈ വിശുദ്ധമായ റമദാനെ വളരെ നല്ല രീതിയിൽ വരവേൽക്കുകയും തുടക്കമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ നോൽമ്പാവുന്നതേയുള്ളൂ. ഒമാൻ അല്ലാത്ത മറ്റെല്ലാ രാജ്യങ്ങളിലും ഇന്ന് വിശുദ്ധമായ മൂന്നാമത്തെ നോൽമ്പാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ വിശുദ്ധമായ റമദാനിലെത്താൻ നമുക്ക് സാധിച്ചു. ഇപ്പോൾ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ എല്ലാവരും തീരുമാനങ്ങൾ എടുക്കുക. ഈ റമദാൻ കഴിയുമ്പോഴേക്കും ചുരുങ്ങിയത് ഇത്ര ഹത്തം ഓതുന്നു, ഞാൻ ഓതുന്നുണ്ട്, ആവുന്നത് അങ്ങ് ആവും എന്ന ആ ഒരു നിലപാടിന് പകരം ഇത്ര ഹത്തം, 5 ഹത്തം, 8 ഹത്തം, 10 ഹത്തം, 3 ഹത്തം ഞാൻ നിർബന്ധമായും ഞാൻ തീർക്കും. അത് ഒരു ദിവസം ഇത്ര പാരായണം ചെയ്തു കഴിഞ്ഞാൽ എനിക്കത് ചെയ്യാൻ സാധിക്കും. 5 ഹത്തം അള്ളാഹു തആല നമുക്ക് ഒരുപാട് ഖുർആൻ ഓതാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. 5 ഹത്തം ഓതാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് അത് ചെയ്യാവുന്നതാണ്. ഓരോ നിസ്കാരത്തിനും ശേഷം, ഫറളായ ഓരോ നിസ്കാരത്തിനും ശേഷം ഓരോ ജുസ് ഓതിക്കഴിഞ്ഞാൽ തന്നെ വളരെ സിമ്പിളായി നമുക്ക് 5 ഹത്തം തീർക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ 300,000 സ്വലാത്ത്, അതുപോലെയുള്ള മറ്റുള്ള സൽക്കർമ്മങ്ങൾ, നിസ്കാരം വർദ്ധിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഈ മാസം നമ്മിൽ നിന്ന് വിട്ടുപോകുന്നതിന് മുമ്പ് ഇൻഷാല്ല ഇത്രയും ഹത്തം നമ്മൾ ഞാൻ ഓതിയിരിക്കും, ഇത്രയും സ്വലാത്ത് ഞാൻ തീർത്തിരിക്കും എന്നൊരു പ്രതിജ്ഞ, കൃത്യമായൊരു ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് പോകുന്നവരാണ് യഥാർത്ഥത്തിൽ നല്ല സൽക്കർമ്മങ്ങൾ അവർ ഒരുപാട് ചെയ്യുന്ന ആളുകൾ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഈ മാസത്തിൽ ആദ്യം പറഞ്ഞതുപോലെയുള്ള ഭക്ഷണ രീതികളിൽ ശ്രദ്ധിക്കുകയും അതോടൊപ്പം ഇങ്ങനെയുള്ള ഈ ഒരു മാസം പരമാവധി കഴിയുന്നതിന്റെ മാക്സിമം അടുത്ത ഒരു റമദാനിൽ നമ്മളെല്ലാവരും ഉണ്ടാകുമോ എന്ന് പോലും നമുക്കറിയില്ല. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. കഴിഞ്ഞ റമദാനിൽ നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ ഖബർ വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മൾ റമദാനിൽ ചെയ്യുന്ന ഒരുപാട് പ്രശ്നങ്ങളുള്ള അല്ലെങ്കിൽ ഒരുപാട് പോരായ്മകളുള്ള ഇബാദത്തുകളാണ്, അള്ളാഹു എല്ലാം പരിപൂർണമായും പുറത്തു നിന്ന് സ്വീകരിച്ച് ഇതിന്റെയൊക്കെ ഫതില് കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും, ഖബറിൽ കിടക്കുന്ന പ്രിയപ്പെട്ടവരുടെ മക്കളടക്കമുള്ള ആളുകൾ, അവരുടെയൊക്കെ ഖബർ അള്ളാഹു തആല സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് പ്രത്യേകമായി ദുആ ചെയ്യുകയാണ്. അങ്ങനെ ഈ മാസത്തെ പരിപൂർണമായും സ്വീകരിച്ച് വളരെ സന്തോഷത്തോടുകൂടെ നാളെ നമ്മളൊക്കെ മരണപ്പെട്ട് ആഖിറത്തിലെത്തുന്ന സമയത്ത് നമുക്ക് വേണ്ടി സന്തോഷത്തോടുകൂടെ ഇദ്ദേഹം എന്നെ ഉപയോഗിച്ചു എന്ന് പറയുന്ന ഈ റമദാൻ നമുക്ക് വേണ്ടി പറയുന്ന
നമുക്ക് വേണ്ടി നമ്മുടെ ഭാഗം പറയുന്ന അങ്ങനെയുള്ള ഭാഗ്യവാന്മാരായി നമുക്ക് മരിച്ചു പോകണം. അള്ളാഹു അതിനൊക്കെ തോഫീക് ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാ സമയത്തും എല്ലാ ദുആകളിലും എല്ലാവരും പ്രത്യേകം ഉൾപ്പെടുത്തണമെന്ന് വളരെ വിനീതമായി അറിയിച്ചുകൊണ്ട് വാഖിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.